സോഡയിൽ മുൻനിരയിലായിരുന്നു ഗോലി സോഡ. പുതിയ തരം സോഡകൾ വിപണിയിലെത്തിയപ്പോൾ ഗോലി സോഡകൾ വിപണിയിൽ നിന്നും പിൻവലിയുകയായിരുന്നു. ഇന്ന് ഗോലി സോഡയുടെ അവസാന നിർമ്മാതാവാണ് മഞ്ഞപ്ര സ്വദേശി കുഞ്ഞപ്പൻ. 30 വർഷത്തോളമായി കുഞ്ഞപ്പൻ സോഡ നിർമ്മാണത്തിലായിട്ട്. ആദ്യകാലങ്ങളിൽ പീഡിതെറുപ്പും പാറപൊട്ടിക്കലുമായിരുന്നു കുഞ്ഞപ്പന്. അതിന് പോകാൻ സാധ്യമല്ലാതെ വന്നപ്പോഴാണ് കുഞ്ഞപ്പൻ സോഡ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. ഇതിനായി സുഹൃത്തിൽ നിന്നും പഴയൊരു സോഡ നിർമ്മാണ യൂണിറ്റ് വാങ്ങി. അതിലാണ് തുടക്കം. ആദ്യമൊക്കെ നിരവധി കടകളിൽ കുഞ്ഞപ്പൻ ഗോലി സോഡ വിതരണം ചെയ്യുമായിരുന്നു. പിന്നീട് പുതിയ തരത്തിലുള്ള സോഡകൾ വിപണി കീഴടക്കിയപ്പോൾ ഗോലി സോഡ നാമാവശേഷമാവുകയായിരുന്നു. എന്നാൽ പുതിയ സോഡ നിർമ്മാണം നടത്താതെ ഗോലി സോഡ നിർമ്മാണം തുടരുകയായിരുന്നു കുഞ്ഞപ്പൻ. ഇപ്പോൾ ദിവസവും വൈകുന്നേരങ്ങളിലാണ് സോഡ നിർമ്മാണം. സമീപത്തെ കിണറിൽ നിന്നും വെള്ളം എടുത്ത് ശുദ്ധീകരിച്ച ശേഷമാണ് സോഡ നിർമ്മാണം. പീടിയർപ്പ് നടന്നതാർന്നുണ്ട്. പീടിയർപ്പിൽ വെച്ചല്ലാതെ ഇപ്പൊ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി ഞാൻ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്താണ് ഇത് തുടങ്ങിയത്. അങ്ങനെ അന്ന് ചാരാഷാപ്പൊക്കെ ഉണ്ടായപ്പോ ഈ സോഡ ഇതിന് കൊടുക്കാറ് കൊടുത്തേ ഒത്തിരി പൈസ മെച്ചപ്പെട്ടു വന്നു. ഇപ്പൊ ഇതിന് അത്ര മാർക്കില്ല. ഇപ്പൊ മറ്റേ തുടങ്ങണമെങ്കിൽ പിന്നെ 100,000 രൂപ മുടക്കാല്ല. കുറച്ചും കൂടി സൗകര്യം വേണം. വെള്ളവും കിണറൊക്കെ ഉള്ള സ്ഥലത്തത് തുടങ്ങാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇത് കുറച്ചാൾ ഇത് പൊട്ടിച്ച് കളണ്ടിരുന്നത് ഒരാളും കൊണ്ടിടും. പിള്ളേരും തുടങ്ങൂല. ഇതിന് അപകടം കൂടുതലായി ഈ സോഡയ്ക്ക്. അപ്പോൾ അത് തന്നെ ഗ്യാസ് കുറച്ചിട്ട് വളരെ സൂക്ഷിച്ച് നിറച്ച കുറച്ച് അത് കുറച്ച് കടകളിലെ ഈ ബാക്കിലുള്ള ഈ പെട്ടിക്കടകളിലൊക്കെ അല്ലേ അവിടേക്ക് കൊണ്ടുപോകും. കുപ്പി ലഭ്യമല്ലാത്തതിനാൽ പഴയ കുപ്പികൾ തേടിപ്പിടിച്ചാണ് സോഡ നിർമ്മിക്കുന്നത്. ആലുവ ഫാക്ടറിയിൽ നിന്നുമാണ് കാർബൺ ഡൈ ഓക്സൈഡ് വാങ്ങുന്നത്. ഇപ്പോൾ ദിനം പ്രതി 100 കുപ്പി സോഡകൾ മാത്രമാണ് കുഞ്ഞപ്പൻ നിർമ്മിക്കുന്നത്. ഗോലി സോഡയെക്കുറിച്ച് അറിഞ്ഞെത്തുന്നവർ നിരവധിയാണ്. എന്നാൽ നിർമ്മാണ പരിമിതി മൂലം അവർക്ക് സോഡ നിർമ്മിച്ചു നൽകാൻ കുഞ്ഞപ്പനാകുന്നില്ല. സോഡ നിർമ്മാണത്തിൽ ഏർപ്പെടുമ്പോൾ പല അപകടങ്ങളും കുഞ്ഞപ്പനുണ്ടായിട്ടുണ്ട്. ചില്ല് പൊട്ടിത്തെറിച്ച നെറ്റിയിലും കയ്യിലും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. എന്നാലും കുഞ്ഞപ്പൻ സോഡ നിർമ്മാണം തുടർന്നു കൊണ്ടിരുന്നു. ഗ്യാസുള്ള പൊട്ടി ഒരു ദിവസം കുപ്പി ഒന്നിച്ച് പൊട്ടി ഇവിടെ ഇവിടെ പാടില്ലേ നീ പാട് ഇതൊക്കെ അപകടം വെച്ചതാ. പിന്നെ കൈക്ക് കൈയുടെ ഇവിടെ ഒക്കെ പറ്റിയിരുന്നത് അപകടം. എപ്പോഴും ഇതിന് കൂടുതലാ ഈ ചൂടായി കഴിഞ്ഞത് പൊട്ടുക. ദിവസവും നിർമ്മിക്കുന്ന സോഡ ലൂണയിൽ കയറ്റി വെച്ച സമീപത്തെ കടകളിൽ കൊണ്ടുപോയി കൊടുക്കും. തന്റെ കാലശേഷം ഇത് നിന്നു പോകുമെന്ന ആശങ്കയിലാണ് ഇദ്ദേഹം.